ചങ്ങായിമാരെ നമ്മൾ കുഴൽമന്നം ചന്തയിലാണ് എത്തിയിട്ടുള്ളത്. കന്നുകാലികളെയൊക്കെ ചന്തയിലേക്ക് കയറ്റി കെട്ടുന്നതേ ഉള്ളൂ. ഇപ്പൊ ആ മണി കൊണ്ടുവന്നിട്ടുള്ള ഒരു ഗിയറിന്റെ അടിപൊളി ഒരു കാളക്കൂട്ടനാണ് ഇതായി കാണുന്നത്. അത്യാവശ്യം വലുപ്പത്തിനുള്ള ഒരു ഗിയറിന്റെ ഒരു ഇനത്തിൽപ്പെട്ടിട്ടുള്ള ഒരു കാളക്കൂട്ടനാണ്. ചന്തയിലേക്ക് അവർ കയറ്റി കെട്ടുന്നതേ ഉള്ളൂ. ഇവിടുന്ന് ഓരോന്നിനെ അഴിച്ചിട്ട് അവിടെ ചന്തയിലേക്ക് കയറ്റി കെട്ടുന്നതേ ഉള്ളൂ. രാവിലെ നേരത്തെ വിശ്രമത്തിന് വേണ്ടി കെട്ടിയിട്ട ഒരു ഭാഗത്തു നിന്നാണ് നമ്മളിപ്പോൾ വീഡിയോ എടുക്കുന്നത്. ഗിയറിന്റെ ഇനത്തിൽപ്പെട്ടിട്ടുള്ള ഒരു കന്നാണ്. അപ്പൊ ഇതിനെ അവിടേക്ക് കൊണ്ടുപോകുന്നേ ഉള്ളൂ. നമ്മൾ സെപ്പറേറ്റ് ആയിട്ട് വില ചോദിച്ചപ്പോൾ ഇതായി കാണുന്ന കന്നിന് അവർ വില പറയുന്നത് 18,000 രൂപയാണ്. അത്യാവശ്യം വലുപ്പത്തിനുണ്ട്, കാര്യമായിട്ട് മീറ്റൊന്നും ഇല്ല, വളരാനൊക്കെ ഉണ്ട്. 18 രൂപയാണ് ഇപ്പൊ വില പറയുന്നത്. രാവിലെ നേരത്തെ 6:15 ആയിട്ടുള്ളൂ. ഇപ്പൊ ചോദിച്ചപ്പോൾ ഉള്ള വിലയാണ്. കുറച്ച് കഴിഞ്ഞാൽ വിലയിൽ മാറ്റങ്ങളൊക്കെ ഉണ്ടാവും. അല്ലെങ്കിൽ അവർ പറയുന്ന വില ഒന്നും ചന്തയിൽ കൊടുക്കേണ്ടി വരില്ല. നമ്മുടെ വിലക്ക് അല്ലെങ്കിൽ എത്രത്തോളം മതിപ്പ് തോന്നുന്നുണ്ട് വെച്ചാൽ നമ്മുടെ മതിപ്പ് വിലക്ക് നമുക്ക് ബാർഗൈൻ ചെയ്തിട്ട് എടുക്കാവുന്നതാണ്. 18 രൂപ ഒരു വില പറയുന്നുണ്ട്. അതേപോലെ ഇവിടെ ഒരു പശുക്കുട്ടിയാണ് കാണുന്നത്. HFന്റെ ജേഴ്സിന്റെ ഒക്കെ ഒരു ക്രോസ് ബ്രീഡ് ആണെന്ന് തോന്നുന്നുണ്ട് കാണുമ്പോൾ. ഒരു പശുക്കുട്ടിയാണ്, അത്യാവശ്യം വലുപ്പത്തിനുണ്ട്. ഈ കാണുന്ന കുട്ടിക്ക് ഒരു 16,000 രൂപയാണ് ഒരു വില പറയുന്നത്. അത്യാവശ്യം വില ഉണ്ടെന്ന് ചന്തയിൽ. വില കൂടുതലാണോ ചോദിച്ചാൽ കൂടുതലാണ്. നമുക്ക് ബാർഗൈൻ ചെയ്തിട്ട് എടുക്കുകയാണെന്നുണ്ടെങ്കിൽ വിലപ്പാവത്തിന് കിട്ടും. ഗിയറിന്റെ ക്രോസ് ബ്രീഡ് പെട്ടിട്ടുള്ള ഒരു പശുക്കുട്ടിയാണ് ഇതായി കാണുന്നത്. ഈ ചുവന്ന കുട്ടി കാണുന്നത് ഒരു പശുക്കുട്ടിയാണ്. ഗിയർ ക്രോസ് ബ്രീഡാണ്. അത്യാവശ്യം ക്വാളിറ്റി ഉള്ള ഒരു ബ്രീഡാണ്. ഒറിജിനൽ ഗിയർ എന്ന് പറയാൻ പറ്റില്ല, ഗിയറിന്റെ ഒരു ക്രോസ് ബ്രീഡാണ്. എങ്കിലും അത്യാവശ്യം ക്വാളിറ്റി ഉണ്ട്. കുട്ടി ചെറിയ കുട്ടിയാണെങ്കിലും ഇപ്പൊ തന്നെ അത്യാവശ്യം അകിടും കാമ്പൊക്കെ ഇറങ്ങിയിട്ടുണ്ട്. ചെറിയ തോതിൽ അകിടൊക്കെ ഇറങ്ങിയിട്ടുണ്ട്. കാണാൻ അത്യാവശ്യം വലുപ്പത്തിനുണ്ട്. ഈ കാണുന്ന കുട്ടികളൊക്കെ സുബ്രഹ്മണ്യൻ എന്ന് പറയുന്ന ആള് ചന്തയിലേക്ക് കൊണ്ടുവന്നിട്ടുള്ളതാണ്. സ്ഥിരമായിട്ട് നല്ല ക്വാളിറ്റിയുള്ള വളർത്തു കുട്ടികളെയൊക്കെ കൊണ്ടുവരാറുള്ള ആളുകളാണ് ഈ മണി, സുബ്രഹ്മണ്യൻ, സെയ്ദ് മുഹമ്മദ് എന്നൊക്കെ പറയുന്ന ആളുകൾ. ഇവർ കൊണ്ടുവന്നിട്ടുള്ള കുറച്ച് കുട്ടികളെയാണ്. വണ്ടിയിൽ നിന്ന് ഇറക്കി കെട്ടിയിട്ടുള്ളൂ. ഇവിടുന്ന് പഴിച്ചിട്ട് ഇനി ചന്തയിലേക്ക് കയറ്റി കെട്ടും. ഇവിടുന്ന് മോന്തക്കയറുകളൊക്കെ മാറ്റി ചുവന്ന കയറുകളൊക്കെ ഇട്ടിട്ട് ഇനി ചന്തയിലേക്ക് കയറ്റുള്ളൂ. വെള്ളം ഇതൊക്കെ കൊടുത്തതിന് ശേഷം അവർ കയറ്റുള്ളൂ. ഇപ്പോൾ വണ്ടികളിൽ നിന്ന് ഓരോന്നിനെ ഇറക്കി കെട്ടുന്ന ഒരു തിരക്കിലാണ്. ഇവിടുന്ന് വൃത്തിയാക്കിയിട്ട് കയറുകളൊക്കെ മാറ്റിയിട്ടാണ് ചന്തയിലേക്ക് കയറ്റി കെട്ടുന്നത്. ഒരെണ്ണം പശുക്കുട്ടിയാണ്, 2 കാളക്കുട്ടികളാണ്. അത്യാവശ്യം ക്വാളിറ്റിയുള്ള കുട്ടികളാണ്. ഈ കാണുന്ന കുട്ടികളൊക്കെ ഏകദേശം 20 രൂപയുടെ താഴെയാണ് വില പറയുന്നത്. നമ്മൾ നേരത്തെ കണ്ട കുട്ടി 18 രൂപയാണ് വില പറയുന്നത്. അതേപോലെ ഈ കാണുന്ന കുട്ടികളൊക്കെ ഏകദേശം ആ റേഞ്ചൊക്കെ തന്നെയാണ് പറയുന്നത്. ക്വാളിറ്റിക്ക് അനുസരിച്ചിട്ടും ഓരോന്നിന്റെ വലുപ്പത്തിനനുസരിച്ചിട്ടും വിലയിൽ മാറ്റങ്ങൾ ഉണ്ടാവും. അവർ ഒരു ഔട്ട്ലൈന് വിലയാണ് അവർ പറയുന്നത്. അവർ പറയുന്ന വില കൊടുക്കേണ്ടി വരില്ല. കറക്റ്റായിട്ട് ഒരു വില അറിയണമെന്നുണ്ടെങ്കിൽ ഒന്നുകൂടി ചന്ത ചൂട് പിടിക്കണം. ചന്തയിലേക്ക് കയറ്റി കെട്ടിയതിന് ശേഷം ആ ചൂട് പിടിച്ച സമയത്ത് ഒന്നുകൂടി ചോദിക്കുകയാണെന്നുണ്ടെങ്കിൽ വിലയിൽ ചെറിയ മാറ്റങ്ങളൊക്കെ ഉണ്ടാവും. ഇപ്പോൾ അവർ കൊണ്ടുവന്നിട്ടേ ഉള്ളൂ. അപ്പോൾ ഒരു ഔട്ട്ലൈൻ എന്നുള്ള ലെവലിൽ പറഞ്ഞതാണ്. അതേപോലെ ഈ ഭാഗത്തൊക്കെ ഒരുപാട് പശുക്കളെ ചന്തയിലേക്ക് കൊണ്ടുവരുന്നുണ്ട്. നാട്ടിൻ പുറത്തുനിന്നുള്ള കന്നുകാലികളെ കൊണ്ടുവരുന്ന ഒരു ഭാഗമാണ്. നാടൻ കന്നുകളെ വിൽക്കുന്ന ഭാഗമാണ്. ഈ ഭാഗത്ത് നല്ല രീതിയിൽ തിരക്കുണ്ട്. നമ്മളിന്ന് വന്നിട്ടുള്ളത് കുഴൽമന്നം ചന്തയിലാണ്. പാലക്കാട് ജില്ലയിലെ കുഴൽമന്നം എന്ന് പറയുന്ന സ്ഥലത്താണ് ഈ ചന്ത പ്രവർത്തിക്കുന്നത്. പാലക്കാട് തൃശ്ശൂർ ഹൈവേയിൽ കുഴൽമന്നം പോലീസ് സ്റ്റേഷന് നേരെ ഓപ്പോസിറ്റ് ആയിട്ടാണ് ഈ ചന്ത പ്രവർത്തിക്കുന്നത്. തൃശ്ശൂർ ഹൈവേക്ക് സമീപം തന്നെയാണ്, ഹൈവേ നോക്കിയാൽ കാണുന്ന ഭാഗത്ത് തന്നെയാണ് ഈ ചന്ത പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്. എല്ലാ ആഴ്ചയിലും ശനിയാഴ്ച ദിവസമാണ് ഇവിടെ ചന്ത പ്രവർത്തിക്കുന്നത്. ഇവിടെ ഒരു തള്ളപ്പശുവിനെയും കുട്ടിയെയും കൊണ്ടുവന്നിട്ടുണ്ട്. ഈ കാണുന്ന തള്ളപ്പശുവിനും കുട്ടിക്കും കൂടി അവർ ചോദിക്കുന്ന വില 28,000 രൂപയാണ്. ഇവിടെ നാടൻ ബ്രീഡ്പ്പെട്ടതാണ്. ഒരുപാട് സൈസോ അല്ലെങ്കിൽ ഒരുപാട് തോതിൽ പാലൊന്നും കിട്ടില്ല. ഒരു നാട്ടുമുറന്ന് കൊണ്ടിട്ടുള്ള ഒരു നാടൻ ബ്രീഡാണ് ആ കണ്ടത്. ഇവിടെ കുറച്ച് കാളക്കുട്ടികളെ പിടിച്ച് നിൽക്കുന്നുണ്ട്. അവിടെ ഒരു കാളക്കുട്ടി ഉണ്ട്. അതേപോലെ തൊട്ടിപ്പുറത്തെ സൈഡിലായിട്ട് കുറച്ച് കാളക്കുട്ടികൾ നിൽക്കുന്നുണ്ട്. കൂടുതലും ഈ ഭാഗത്ത് പശുക്കളെയാണ് കാണുന്നത്. കറവ പശുക്കൾ ധാരാളമായിട്ട് ഇന്ന് ചന്തയിലേക്ക് എത്തിയിട്ടുണ്ട്.
അത്യാവശ്യം നല്ല രീതിയിൽ തിരക്കുണ്ട്. ഒരുപാട് ആളുകളും ഇന്ന് ചന്തയിലേക്ക് എത്തിയിട്ടുണ്ട്. കന്നുകാലികൾ ഒരുപാട് കന്നുകൾ എന്ന് പറയാൻ പറ്റില്ല, എങ്കിലും അത്യാവശ്യം കന്നുകൾ എത്തിയിട്ടുണ്ട്. എങ്കിലും ആളുകൾ മേടിക്കാൻ ധാരാളം എത്തിയിട്ടുണ്ട്. കൊണ്ടുവന്നിട്ടുള്ള കന്നുകൾക്കൊക്കെ അത്യാവശ്യം നല്ല രീതിയിൽ വില കിട്ടുമെന്നാണ് തോന്നുന്നത്. ആളുകൾ ധാരാളം ഇന്നുണ്ട്. ഈ ഭാഗത്തൊക്കെ കൂടുതലും പശുക്കളെയാണ് കാണുന്നത്. നാട്ടിൻപുറത്തുനിന്നുള്ള പശുക്കളാണ് ഈ ഭാഗത്ത് കൂടുതലായിട്ട് കാണുന്നത്. അന്യ സംസ്ഥാനങ്ങളിൽ നിന്ന് കൊണ്ടുവന്നിട്ടുള്ള പശുക്കളെ ചന്തയുടെ കുറച്ചുകൂടി ഉള്ളിലേക്ക് കയറ്റി പിടിച്ചിട്ടുണ്ട്. ഇത് നാട്ടിൻപുറത്തുനിന്ന് കൊണ്ടുവന്നിട്ടുള്ള കന്നുകാലികളെ വണ്ടികളിൽ നിന്ന് ഇറക്കിയിട്ട് അവിടെ വണ്ടികളെ ഇറക്കിയ പാടന്നെ അവിടെ തൊട്ട് മുൻപിലായിട്ട് അവിടെ പിടിച്ചു നിൽക്കുന്ന ഒരു ഭാഗമാണ്. ചന്തയിലേക്ക് സ്ഥിരമായിട്ട് വരുന്ന ആളുകളാണെങ്കിൽ ഈ കാണുന്ന നമ്മൾ വീഡിയോയിൽ പറയുമ്പോൾ തന്നെ അല്ലെങ്കിൽ വീഡിയോ കാണുമ്പോൾ തന്നെ മനസ്സിലാവും ഇത് ഏത് ഏരിയയാണ് നമ്മൾ കവർ ചെയ്യുന്നത്, അല്ലെങ്കിൽ ഏത് ഭാഗത്താണ് വീഡിയോ എടുക്കുന്നതൊക്കെ വീഡിയോ കാണുന്ന ആളുകൾക്ക് അല്ലെങ്കിൽ ചന്തയിൽ വന്നിട്ടുള്ള ആളുകൾക്ക് അത് മനസ്സിലാക്കാൻ കഴിയും. നാടൻ ബ്രീഡുകളെ വിൽക്കുന്ന ഒരു ഭാഗമുണ്ട്, അതേപോലെ പോത്തുകളെ മാത്രം വിൽക്കുന്ന ഒരു ഭാഗമുണ്ട്, എരുമകളെ വിൽക്കുന്ന ഒരു ഭാഗമുണ്ട്, അതേപോലെ കറവ പശുക്കളെ വിൽക്കുന്ന ഒരു ഭാഗമുണ്ട്, മീറ്റ് പർപ്പസിന് പോകുന്ന കന്നുകാലികളെ വിൽക്കുന്ന ഒരു ഭാഗം. ഒക്കെ ഇതിന് ഓരോ ഏരിയ ആക്കിയിട്ട് തിരിച്ചിട്ടുണ്ട്. ആളുകൾ തന്നെ തിരിക്കുന്നതാണ്, അല്ലെങ്കിൽ അല്ലാതെ ചന്തയിലെ അധികൃതർ അങ്ങോട്ട് ഇങ്ങോട്ടൊക്കെ മാറ്റിക്കെട്ടാൻ പറയുന്നതല്ല. കൂടുതൽ കന്നുകാലികളെ വിൽക്കുന്ന ഭാഗം അല്ലെങ്കിൽ എവിടെയാണോ കൂടുതൽ കന്നുകാലികളെ ആളുകൾ അന്വേഷിച്ച് വരിക എന്നൊക്കെ നോക്കിയിട്ട് അവർ ആ ഭാഗത്തേക്ക് കൂട്ടമായിട്ട് ആളുകൾ പിടിച്ചു നിർത്തുകയാണ് ഇവിടെ ഈ ഭാഗത്ത് അത്യാവശ്യം വലുപ്പത്തിനുള്ള കുറച്ച് കാളക്കുട്ടന്മാരെയാണ് പിടിച്ചു നിൽക്കുന്നത്. ഇതെല്ലാം അന്യ സംസ്ഥാനങ്ങളിൽ നിന്ന് കൊണ്ടുവന്നിട്ടുള്ള കന്നുകളാണ്. തമിഴ്നാട്, കർണാടക, ആന്ധ്ര പോലെയുള്ള സംസ്ഥാനങ്ങളിൽ നിന്നൊക്കെ വരുന്ന കാളകളെയാണ് ഇതാ ഇവിടെ പിടിച്ചിട്ടുള്ളത്. സവാരി വണ്ടികൾക്കൊക്കെ ഉപയോഗിക്കുന്ന വണ്ടിക്കാളകൾ എന്നൊക്കെ വിളിക്കുന്ന കുറച്ച് കാളകൾ ഈ ഭാഗത്ത് കെട്ടിയിട്ടുണ്ട്. അത്യാവശ്യം വലുപ്പത്തിനുള്ള കന്നുകളാണ്. ഇനിയിപ്പോ ഒക്കെ എല്ലാം മീറ്റ് പർപ്പസിൻ്റെയാണ് പോകുള്ളൂ. ഇപ്പോൾ അങ്ങനെ സവാരി വണ്ടികൾക്കൊന്നും ആരും കൊണ്ടുപോകാറില്ല. ഇവിടെ ഈ ഭാഗത്തൊക്കെ രാവിലെ നേരത്തെ മേടിച്ച് കെട്ടിയിട്ടുള്ള കുറച്ച് പോത്തുകളെയാണ് കെട്ടിയിട്ടുള്ളത്. ഒരുപാട് കന്നുകാലികൾ ഇന്ന് ചന്തയിലുണ്ട്. പോത്തുകൾ തന്നെ ഒരുപാട് എത്തിയിട്ടുണ്ട്. അതുകൊണ്ട് പോത്തുകളുടെ മാത്രമായിട്ടുള്ള ഒരു വീഡിയോ സെപ്പറേറ്റ് ആയിട്ട് നമ്മൾ ചെയ്യാനാണ് ഉദ്ദേശിക്കുന്നത്. ഇന്ന് കാളകളെയും പശുക്കളെയും വളർത്തുകുട്ടികളെയും മാത്രമാണ് ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തുന്നത്. പോത്തുകളെ നമ്മൾ സെപ്പറേറ്റ് ആയിട്ട് ഒരു വീഡിയോ ചെയ്യുക. അതിൽ ഇതിൻ്റെ വിലയും കാര്യങ്ങളൊക്കെ നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് പറയുന്നതായിരിക്കും. അവർ മേടിച്ച വിലയും അവർ എത്ര രൂപയാണ് ചന്തയിൽ കൊണ്ടുവന്നപ്പോൾ പറയുന്നത് എന്നൊക്കെ ഡീറ്റെയിൽ ആയിട്ട് ആ വീഡിയോയിൽ ഉൾപ്പെടുത്തുന്നതായിരിക്കും. നമ്മൾ നേരത്തെ കാണിച്ച കാളകളുടെ കൂട്ടത്തിലുള്ള ബാക്കി കന്നുകളാണ് ഇതായി കാണുന്നത്. തമിഴ്നാട്, ആന്ധ്ര, കർണാടക പോലെയുള്ള സംസ്ഥാനങ്ങളിൽ നിന്നൊക്കെ കൊണ്ടുവരുന്ന കാളകളാണ്. പല ബ്രീഡിൽപ്പെട്ടിട്ടുള്ള കാളകളുണ്ട്. കൂടുതലും കാങ്കയം ക്രോസ് ബ്രീഡ്, പുലികുളം ബ്രീഡൊക്കെ പെട്ടിട്ടുള്ള കാളകളാണ്. ഈ കാണുന്ന കാളകളൊക്കെ ചെറുതും വലുതൊക്കെ ഉണ്ട്. ഏകദേശം 35,000 രൂപ മുതൽ 50,000 രൂപ വരെ വില പറയുന്ന കാളകൾ ഇതായി കൂട്ടത്തിലുണ്ട്. ഓരോന്നിന്റെ വലുപ്പത്തിനും ഓരോന്നിന്റെ മീറ്റിന്റെ അളവിനനുസരിച്ചിട്ടൊക്കെ വിലയിൽ മാറ്റങ്ങളൊക്കെ ഉണ്ടാവും. ചെറുതും വലുതൊക്കെ ഇടകലർത്തി കെട്ടിയിട്ടുണ്ട്. ഈ അറ്റത്ത് നിൽക്കുന്ന കാളകളൊക്കെ അത്യാവശ്യം നല്ല രീതിയിൽ മീറ്റ് കയറിയിട്ടുള്ള അത്യാവശ്യം നല്ല രീതിയിൽ വലുപ്പത്തിനുള്ള കാളകളാണ്. ഓരോന്നിന്റെ വലുപ്പത്തിനും ഓരോന്നിന്റെ മീറ്റിന്റെ അളവിനനുസരിച്ചിട്ടും വിലയിൽ മാറ്റങ്ങൾ ഉണ്ടാകും. അതേപോലെ തന്നെ ഇതിന്റെ തൊട്ടിപ്പുറത്തെ സൈഡിലായിട്ട് ഇവിടെ ഒരുപാട് പശുക്കളെയാണ് കെട്ടിയിട്ടുള്ളത്. ഇതും അന്യ സംസ്ഥാനങ്ങളിൽ നിന്ന് കൊണ്ടുവന്നിട്ടുള്ള പശുക്കളാണ്. ഈ കൂട്ടത്തിലും കറവയുള്ള പശുക്കളുണ്ട്, കറവ പറ്റിയിട്ടുള്ള പശുക്കളും ഉണ്ടാവും. അക്കൂട്ടത്തിൽ നമുക്ക് സെലക്ട് ചെയ്തെടുക്കാവുന്നതാണ്. ഒരുപാട് രീതിയിൽ അല്ലെങ്കിൽ വലിയ തോതിൽ കറവയുള്ള പശുക്കളൊന്നും ആ കൂട്ടത്തിൽ ഉണ്ടാവില്ല. വളരെ ചെറിയ രീതിയിൽ കറവയുള്ള പശുക്കൾ ഉണ്ടാവുള്ളൂ. ഏകദേശം 1.5 ലിറ്റർ 2 ലിറ്റർ ഒക്കെ പാല് കിട്ടുന്ന രീതിയിലുള്ള പശുക്കളെ ഈ കൂട്ടത്തിൽ ഉണ്ടാവുള്ളൂ. കൂടുതൽ കറവയുള്ള പശുക്കളെയൊക്കെ ഇതിന്ന് അഴിച്ചിട്ട് കൂട്ടത്തിൽ നിന്ന് അഴിച്ചിട്ട് അവിടെ സെപ്പറേറ്റ് ആയിട്ട് പിടിച്ചിട്ട് ആളുകൾ നിൽക്കുന്നുണ്ടാവും. ആ ഭാഗത്ത് കെട്ടിയിട്ടുണ്ടാവും. ഈ കൂട്ടത്തിലുള്ളതും കറവയുള്ളത് ഉണ്ടാവും, പക്ഷെ വലിയ തോതിൽ കറവ ഉണ്ടായില്ല എന്നാണ് നമ്മൾ ഉദ്ദേശിച്ചത്. ഈ കൂട്ടത്തിൽ കാണുന്ന പശുക്കൾക്ക് അവർ വില പറയുന്നത് 20,000 രൂപ മുതൽ 28,000, 30,000 രൂപ വരെയൊക്കെയാണ് ഈ കൂട്ടത്തിൽ കാണുന്ന പശുക്കൾക്ക് അവർ വില പറയുന്നത്. അതേപോലെ ഇതിന്റെ തൊട്ടിപ്പുറത്തെ സൈഡിലായിട്ട് ഇവിടെ ഈ ഭാഗത്ത് ഒരുപാട് പശുക്കളെ മാറ്റി പിടിച്ചിട്ടുണ്ട്. ഇതൊക്കെ കറവയുള്ള പശുക്കളെ മാറ്റി പിടിച്ചിരിക്കുകയാണ്. ആ കൂട്ടത്തിൽ നിന്ന് അഴിച്ചു പിടിച്ചതുണ്ടാവും. സെപ്പറേറ്റ് ആയിട്ട് രാവിലെ നേരത്തെ കൊണ്ടുവന്നിട്ടുള്ള പശുക്കളും ഉണ്ടാവും ഈ കൂട്ടത്തിൽ. ഇതൊക്കെ ഏകദേശം 2 ലിറ്റർ മുതൽ 4 ലിറ്റർ വരെയൊക്കെ കറവ് കിട്ടുന്ന രീതിയിലുള്ള പശുക്കളെയാണ് അവിടെ മാറ്റി പിടിച്ചിട്ടുള്ളത്. അതേപോലെ ഇവിടെ ഈ ഭാഗത്ത് കുറച്ച് മോരിക്കുട്ടന്മാരെ പിടിച്ചിട്ടുണ്ട്. പശുക്കുട്ടികളുണ്ട്, വളർത്താൻ പറ്റിയ പശുക്കുട്ടികളുണ്ട്, മൂരിക്കുട്ടന്മാരുണ്ട്, വലിയ പശുക്കളുണ്ട്. ഈ കൂട്ടത്തിൽ കാണുന്ന കന്നുകൾക്ക് അവർ വില പറയുന്നത് 20,000 രൂപ മുതൽ 40,000 രൂപ വരെയാണ് ഇവിടെ ഈ ഭാഗത്ത് കെട്ടിയിട്ടുള്ള കന്നുകൾക്ക് വില പറയുന്നത്. ഇതിൽ ചെറുതും വലുതൊക്കെ ഉണ്ട്.
ഈ ഭാഗത്തൊക്കെ ഒരുപാട് മീറ്റ് പർപ്പസിന് പോകുന്ന കന്നുകാലികളെയാണ് കെട്ടിയിട്ടുള്ളത്. വലിയ കൊമ്പുള്ള അല്ലെങ്കിൽ തോട്ടിക്കൊമ്പുള്ള അല്ലെങ്കിൽ കൊക്കിക്കാളകൾ എന്നൊക്കെ വിളിക്കുന്ന കുറച്ച് കാളകളെയാണ് ഇവിടെ ഈ ഭാഗത്ത് കെട്ടിയിട്ടുള്ളത്. എല്ലാം മീറ്റ് പർപ്പസിന് പോകുന്ന കന്നുകളാണിത്. അതിൻ്റെ തൊട്ട് പിറകിലായിട്ട് ആ ഭാഗത്തൊക്കെ നിരത്തി ഇതുപോലുള്ള കന്നുകാലികളെ നിരത്തി കെട്ടിയിട്ടുണ്ട്. എല്ലാം മീറ്റ് പർപ്പസിന് പോകുന്ന കന്നുകളാണ്. ആ കാണുന്ന കന്നുകളൊക്കെ ഏകദേശം 45,000 രൂപ മുതൽ 75,000 80,000 രൂപ വരെയൊക്കെ വില പറയുന്ന നല്ല രീതിയിൽ മീറ്റ് കയറിയിട്ടുള്ള വലിയ കൂറ്റൻ കാളകളൊക്കെ ആ കൂട്ടത്തിലുണ്ട്. ഇവിടെ ഈ ഭാഗത്തും കുറച്ച് മീറ്റ് പർപ്പസിന് പോകുന്ന കന്നുകളെയാണ് കൊണ്ടുവന്നിട്ടുള്ളത്. വളർത്താൻ പറ്റിയ ക്വാളിറ്റി ഇല്ലാത്ത കന്നുകളാണ് നമ്മൾ മീറ്റ് പർപ്പസിന് എന്ന് ഉദ്ദേശിക്കുന്നത്. ഉദ്ഹിയത്ത് അക്കീക്കത്ത് പോലെയുള്ള ബലികർമ്മങ്ങൾക്കൊക്കെ ഉപയോഗിക്കാൻ പറ്റുന്ന 2 വയസ്സ് പ്രായം തികഞ്ഞിട്ടുള്ള കന്നുകളൊക്കെ ഈ കൂട്ടത്തിലുണ്ട്. ഈ കൂട്ടത്തിന് നമുക്ക് സെലക്ട് ചെയ്തിട്ട് എടുക്കാവുന്നതാണ്. ഓരോന്നിന്റെ ക്വാളിറ്റി നോക്കിയതിന് ശേഷം ഓരോന്നിന്റെ ക്വാളിറ്റി ചെക്ക് ചെയ്തിട്ട് നമുക്ക് ആ കൂട്ടത്തിൽ എടുക്കാവുന്നതാണ്. അതേപോലെ ഈ ഭാഗത്തൊക്കെ ഒരുപാട് പശുക്കളെയാണ് കെട്ടിയിട്ടുള്ളത്. ഈ കൂട്ടത്തിൽ തള്ളപ്പശുക്കളും കുട്ടികളും കൂടി ഉള്ളത് വേണമെങ്കിൽ അതേപോലെയുള്ള കന്നുകളുണ്ട്. അതല്ല തള്ളപ്പശുക്കളെ മാത്രം മതിയെങ്കിൽ അതും കിട്ടും. ഈ കൂട്ടത്തിലൊക്കെ കറവയുള്ള പശുക്കളെയാണ് കെട്ടിയിട്ടുള്ളത്. പശുക്കളൊക്കെ 3 ലിറ്റർ 4 ലിറ്റർ ഒക്കെ പാല് കിട്ടുന്ന രീതിയിലുള്ള പശുക്കളാണ്. അത്യാവശ്യം നല്ല രീതിയിൽ മീറ്റ് കയറിയിട്ടുള്ള നല്ല വലുപ്പത്തിലുള്ള പശുക്കളൊക്കെ ഈ ഭാഗത്ത് കെട്ടിയിട്ടുണ്ട്. ഇതൊക്കെ രാവിലെ നേരത്തെ ആളുകൾ മേടിച്ച് കെട്ടിയിട്ടുള്ള പശുക്കളാണ് ഇവിടെ ഈ ഭാഗത്ത് കെട്ടിയിട്ടുള്ളത്. ഇതിന്റെ ആളുകളെ ഇവിടെ ഈ ഭാഗത്ത് കാണുന്നില്ല. രാവിലെ നേരത്തെ ചന്തയിൽ നിന്നും മേടിച്ച് കെട്ടിയിട്ടുള്ള കന്നുകാലികളാണ്. വിൽപ്പനക്കുള്ള കന്നുകാലികളാണെങ്കിൽ ഇതിന്റെ അടുത്ത് തന്നെ ആളുകൾ നിൽക്കുന്നുണ്ടാവും. ഈ കാണുന്ന കന്നുകളുടെ വില നമുക്ക് ചോദിക്കാൻ പറ്റിയിട്ടില്ല. ഇതിന്റെ ആളുകളെ ഇവിടെ കാണുന്നില്ല. കന്നുകൾ എന്തായാലും അത്യാവശ്യം തെറ്റില്ലാത്ത കന്നുകളാണ്. അത്യാവശ്യം ക്വാളിറ്റിയുള്ള കന്നുകളാണ്. വളർത്താനാണോ അത് മീറ്റിനാണോ മേടിച്ച് കെട്ടിയിട്ടുള്ളത് എന്ന് നമുക്കറിയില്ല. നമുക്ക് ഇതിന്റെ കൂടുതൽ ഡീറ്റെയിൽസ് ചോദിക്കാൻ പറ്റിയിട്ടില്ല. ആളുകൾ 4 പേർ നിന്ന് ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുന്നുണ്ട്. കൊടുക്കാനുള്ളതാണോ എന്ന് നോക്കുകയാണെന്ന് തോന്നുന്നുണ്ട്. ഇവിടെ ഈ ഭാഗത്ത് ഗിയറിന്റെ അടുത്തപ്പെട്ടുള്ള ഒരു പശുവിനാണ് കൊണ്ടുവന്നിട്ടുള്ളത്. നല്ല രീതിയിൽ മീറ്റ് കയറിയിട്ടുള്ള ഒരു കിടിലൻ പശുവാണ്. കറവയൊന്നുമില്ല, കറവ പറ്റിയിട്ടുള്ള ഒരു പശുവാണ്. മീറ്റ് പർപ്പസിന് തന്നെയാണ് പോകുള്ളൂ. നല്ല രീതിയിൽ മീറ്റ് കയറിയിട്ടുണ്ട്. അത്യാവശ്യം നല്ല വലുപ്പത്തിനുണ്ട്. ഇതെല്ലാം അന്യ സംസ്ഥാനങ്ങളിൽ നിന്ന് കൊണ്ടുവന്നിട്ടുള്ള കന്നുകളാണ്. ഇതുപോലുള്ള കന്നുകളൊക്കെ അന്യ സംസ്ഥാനങ്ങളിൽ നിന്ന് കൊണ്ടുവന്നിട്ടുള്ള കന്നുകളാണ്. പശു എന്തായാലും ഒരു രക്ഷയില്ല. നല്ല തോതിൽ മീറ്റ് ഉണ്ട്. കറവ പറ്റിയിട്ടുള്ള ഒരു പശുവാണ്. ഈ കാണുന്ന പശുവിനെയും മേടിച്ച് കിട്ടിയിട്ടുള്ളതാണെന്ന് തോന്നുന്നുണ്ട്. ഇതിന്റെ ആളുകളെയും ഇവിടെ അടുത്ത് കാണുന്നില്ല. നമ്മുടെ കാഴ്ചപ്പാടിൽ ഈ കാണുന്ന കന്നിനെ ഒരു ഏകദേശം ഒന്നും അറിയാത്ത പോലെ ഇവിടെ നിൽക്കുന്നുണ്ട് കൊച്ചു കള്ളൻ. നമ്മളെ ചന്തയുടെ ഉള്ളിലൂടെ 2 റൗണ്ട് ഓടിപ്പിച്ച മഹാനാണ് ഇതായി കാണുന്നത്. കയറഴിഞ്ഞു എന്ന് തോന്നുന്നുണ്ട്. കയറഴിഞ്ഞതാണോ ഇനി കയർ ലൂസായതാണോ എന്നറിയില്ല. എന്തായാലും നമ്മുടെ പിറകെ കുറച്ച് ഓടിച്ചു. ചന്തയുടെ ഉള്ളിലൂടെ നടക്കാൻ തന്നെ ബുദ്ധിമുട്ടാണ്. അതിനിടയിലൂടെ നമ്മളെ ഒന്ന് ഓടിപ്പിച്ചു. കാരണം കന്നുകളെയൊക്കെ നിരത്തി കെട്ടിയിരിക്കുകയായിരിക്കും. ആ കയറുകളുടെ ഇടയിലൂടെയൊക്കെ നടക്കാൻ തന്നെ ബുദ്ധിമുട്ടായിരിക്കും. നല്ല സ്പീഡിൽ തന്നെ നമ്മളെ പായിച്ചു രാവിലെ തന്നെ. അത്യാവശ്യം ക്വാളിറ്റിയുള്ള അത്യാവശ്യം വലുപ്പത്തിലുള്ള പശുവാണ്. കൂടുതൽ ഇനി അടുക്കുന്നില്ല. ഇനി മറ്റുള്ള കന്നുകളുടെ അടുത്തേക്ക് പോകാം. ഇവിടുത്തെ ഒരു കന്നിനെ വണ്ടികളിൽ നിന്ന് ഇറക്കിയിട്ട് കയറുകളൊക്കെ മാറ്റിയിട്ട് ആ കൂട്ടത്തേക്ക് കൊണ്ടുപോവുകയാണ്. ഇവരിപ്പോൾ ലോറികളിൽ നിന്ന് ഇറക്കിയിട്ട് അവരുടെ കന്നുകളെ കൊണ്ടുവരുന്ന ഒരു ഭാഗമാണ്. അതേപോലെ ഈ ഭാഗത്തൊക്കെ ഒരുപാട് എരുമകളെ കെട്ടിയിട്ടുണ്ട്. എരുമകളൊക്കെ അത്യാവശ്യം നല്ല രീതിയിൽ മീറ്റുള്ള എരുമകളാണ്. കറവയുള്ള എരുമകളൊന്നും ഈ ഭാഗത്ത് കാണുന്നില്ല. എന്തായാലും നമ്മൾ എരുമകളെയും പോത്തുകളെയും ഒന്നും ഈ വീഡിയോയിൽ കൂടുതൽ കാണിക്കാൻ ഉദ്ദേശിക്കുന്നില്ല. പോത്തുകളെയും എരുമകളെയും വളർത്ത് പോത്തിൻകുട്ടികളെയും ഒക്കെ ഉൾപ്പെടുത്തിയിട്ടുള്ള വിശദമായിട്ടുള്ള ഒരു വീഡിയോ നമ്മൾ ഈ വീഡിയോക്ക് തൊട്ട് പിറകെ തന്നെ നമ്മൾ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. പോത്തുകളെ നമ്മൾ സെപ്പറേറ്റ് ആയിട്ടൊരു വീഡിയോ ചെയ്യാനാണ് ഉദ്ദേശിക്കുന്നത്. ഒരുപാട് വീഡിയോ ലെങ്ത് കൂടാതിരിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ അങ്ങനെ 2 പാർട്ടായിട്ടാണ് ചെയ്യുന്നത്. ഇവിടെ കുറച്ച് വളർത്തുകുട്ടികളെ കൊണ്ടുവന്നിട്ടുണ്ട്. അത്യാവശ്യം ക്വാളിറ്റിയുള്ള അത്യാവശ്യം വലുപ്പത്തിനുള്ള 2 കുട്ടികളാണ്. വളർത്താൻ പറ്റിയ കുട്ടികളാണ്. ഓവർ ക്വാളിറ്റി അല്ലെങ്കിൽ ഹൈ ക്വാളിറ്റി എന്നൊന്നും പറയാൻ പറ്റില്ല. ഒരു ആവറേജ് ക്വാളിറ്റി ഉള്ള കുട്ടികളാണ്. ചന്തയിലേക്ക് അവർ കയറ്റി കെട്ടുന്നതേ ഉള്ളൂ. അതേപോലെ തന്നെ ഇവിടെ കുറച്ച് കാളകളെ കൊണ്ടുവന്നിട്ടുണ്ട്. ഇവിടെ ഒരു കന്നിനെ ഇപ്പോൾ ലോറിയിൽ നിന്ന് ഇറക്കിയിട്ട് അതിന്റെ കയറുകൾ മാറ്റുകയാണ്.
കന്നുകളൊക്കെ എന്ത് സ്വഭാവക്കാരാണെന്ന് അറിയില്ല, കൂടുതൽ അടുക്കാനൊരു ഭയം. 2 റൗണ്ട് ഓടിയതിൻ്റെ ഒരു കഥപ്പാണെന്ന് തോന്നുന്നുണ്ട്. ഇപ്പോൾ കയറുകൾ മാറ്റിക്കൊണ്ടിരിക്കുകയാണ്. ഇനി കയറ് മാറ്റിക്കഴിഞ്ഞാൽ അതിൻ്റെ സ്വഭാവം മാറുമോ എന്ന് പറയാൻ പറ്റില്ല. കൂടുതൽ ഇവിടെ കടന്ന് വട്ടം തിരിയാതെ വീട്ടിൽ പോകുമായിരിക്കും നല്ലതെന്നാണ് തോന്നുന്നത്. ചന്തയിൽ കന്നുകൾ കുത്താൻ വരാറൊക്കെ ഉണ്ട്, പക്ഷെ ഒക്കെ കയറുകൾ ഉള്ളതുകൊണ്ട് നമ്മളുടെ അടുത്തേക്ക് അങ്ങനെ വരാറില്ല. അത് കയറിൽ അഴിഞ്ഞതാണെന്ന് തോന്നുന്നുണ്ട്. ജസ്റ്റ് മിസ്സിനാണ് ഒഴിവായത്, അല്ലാന്നുണ്ടെങ്കിൽ കുത്ത് കിട്ടിയിട്ടുണ്ടാവും. ഈ കാണുന്ന കന്നിനെ മൂന്തക്കയറും മൂക്കയറൊക്കെ മാറ്റിയിട്ട് അവരിപ്പോൾ ലോറിയിൽ നിന്ന് ഇറക്കിയിട്ട് ഇപ്പോൾ ചന്തയിലേക്ക് കയറ്റി കെട്ടുകയാണ്. അപ്പം അതിൻ്റെ സ്വഭാവം മാറുമ്പോൾ തന്നെ നമുക്ക് ഇവിടുന്ന് കണ്ട് കഴിച്ചിലാവുമായിരിക്കും നല്ലത് എന്നാണ് തോന്നുന്നത്. കുറച്ച് അപ്പുറത്തെ സൈഡിലായിട്ട് കുറച്ച് പശുക്കളെ കെട്ടിയിട്ടുണ്ട്. കറവയുള്ള പശുക്കളെയാണ്. രാവിലെ നേരത്തെ ചന്തയിൽ നിന്നും മേടിച്ച് കെട്ടിയിട്ടുള്ള കുറച്ച് പശുക്കളെയാണ് ഇവിടെ കെട്ടിയിട്ടുള്ളത്. ഇതെല്ലാം കറവയുള്ള പശുക്കളുണ്ട്, കറവ പറ്റിയിട്ടുള്ള പശുക്കളുണ്ട്. ഇതെല്ലാം മീറ്റ് പർപ്പസിനാണോ വളർത്താനാണോ കൊണ്ടുപോകുന്നത് എന്നൊന്നും നമുക്ക് കൂടുതൽ ഡീറ്റെയിൽസും കാര്യങ്ങളൊന്നും അറിയില്ല. ഇതൊക്കെ രാവിലെ നേരത്തെ ആളുകൾ മേടിച്ച് കെട്ടിയിട്ടുള്ള കന്നുകളാണ്. ഇതിൻ്റെ ആളുകളെ നമുക്ക് കാണാൻ കഴിഞ്ഞിട്ടില്ല. ആളുകളെ കാണാത്തതുകൊണ്ട് തന്നെ ഇതിൻ്റെ വിലയും കാര്യങ്ങളും അല്ലെങ്കിൽ എവിടേക്കാണ് കൊണ്ടുപോകുന്നത് അല്ലെങ്കിൽ എന്തുദ്ദേശത്തിനാണ് മേടിച്ചത് എന്നൊന്നും ചോദിക്കാൻ പറ്റിയിട്ടില്ല. പശുക്കളും എരുമകളൊക്കെയാണ് കൂടുതൽ ശ്രദ്ധിക്കേണ്ടത്. അതുകൾ ഇങ്ങനെ സൈലന്റ് ആയിട്ട് ഇങ്ങനെ നിൽക്കും, പെട്ടെന്നായിരിക്കും അതുകളുടെ മൈൻഡ് മാറുന്നത്. പശുക്കൾ, എരുമകൾ, അതേപോലെയുള്ള കാളകളൊക്കെ ഈ കൂട്ടത്തിൽ നല്ല ക്വാളിറ്റിയുള്ള കന്നുകളൊക്കെ ഉണ്ട് കേട്ടോ. വളർത്താൻ പറ്റിയ ക്വാളിറ്റിയുള്ള കന്നുകളും കറവയുള്ള പശുക്കളെയൊക്കെ ഈ കൂട്ടത്തിൽ കാണുന്നുണ്ട്. ഇവിടെ വളർത്താൻ പറ്റിയ ക്വാളിറ്റിയുള്ള മൂരിക്കുട്ടന്മാരുണ്ട്. അതിൻ്റെ തൊട്ടപ്പുറത്ത് പശുക്കൾ, അതൊക്കെ വളർത്താൻ പറ്റിയ ക്വാളിറ്റി ഉള്ളതാണ്. ഇതൊക്കെ രാവിലെ നേരത്തെ മേടിച്ച് കെട്ടിയിട്ടുള്ളതാണ്. നമുക്കതിൻ്റെ ഡീറ്റെയിൽ ആയിട്ടുള്ള കാര്യങ്ങൾ ചോദിക്കാൻ പറ്റിയിട്ടില്ല. എത്ര രൂപക്കാണ് മേടിച്ചത് എന്ന് ചോദിക്കാൻ പറ്റിയിട്ടില്ല. അതേപോലെ അതിൻ്റെ തൊട്ടിപ്പുറത്തെ സൈഡിലായിട്ട് ഇവിടെ ഒരു പശുവിനെ മാറ്റി കെട്ടിയിട്ടുണ്ട്. അത്യാവശ്യം ക്വാളിറ്റി ഉള്ളൊരു പശുവാണ്, കാണാൻ നല്ല വൃത്തിയുണ്ട്. ചെറിയൊരു പശുവാണെന്ന് തോന്നുന്നുണ്ട്, കടിഞ്ഞൂൽ പ്രസവമാണെന്ന് തോന്നുന്നുണ്ട്. കാണുമ്പോൾ വലിയ പ്രായമൊന്നും തോന്നിക്കുന്നില്ല. അത്യാവശ്യം ക്വാളിറ്റി ഉള്ളൊരു പശുവാണ്. ഈ കാണുന്ന പശുവിനെയും മേടിച്ച് കെട്ടിയിട്ടുള്ള പശുവാണ്. നമുക്ക് ഇതിൻ്റെ ഡീറ്റെയിൽസ് ചോദിക്കാൻ പറ്റിയിട്ടില്ല. ഇന്ന് ചന്തയിൽ ധാരാളം കന്നുകാലികൾ വന്നിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ നമുക്ക് ഒറ്റ വീഡിയോയിൽ എല്ലാം കൂടി ഉൾപ്പെടുത്താൻ കഴിയുന്നില്ല. നമ്മൾ വളർത്ത് പോത്തിന് കുട്ടികളെയും വലിയ കൂറ്റൻ പോത്തുകളെയും എരുമകളെയും മാത്രം സെപ്പറേറ്റ് ആയിട്ട് നമ്മളൊരു വീഡിയോ ചെയ്യുന്നുണ്ട്. ബാക്കി ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ നമ്മൾ ആ വീഡിയോയിൽ ഉൾപ്പെടുത്തുന്നതായിരിക്കും. ഇവിടെയും ഒരു കാങ്കേയത്തിന്റെ ബ്രീഡിൽപ്പെട്ടിട്ടുള്ള അത്യാവശ്യം ക്വാളിറ്റി ഉള്ള ഒരു വളർത്തൂട്ടിനെ മേടിച്ച് കെട്ടിയിട്ടുണ്ട്. രാവിലെ നേരത്തെ മേടിച്ച് കെട്ടിയിട്ടുള്ളതാണ്. രാവിലെ നേരത്തെ വരികയാണെങ്കിലാണ് നല്ല ക്വാളിറ്റി ഉള്ള കുട്ടികളെയൊക്കെ നമുക്ക് മേടിക്കാൻ കഴിയുള്ളൂ. അതല്ലാന്നുണ്ടെങ്കിൽ രാവിലെ നേരത്തെ ഇതുപോലുള്ള കന്നുകളൊക്കെ ആളുകൾ നേരത്തെ മേടിച്ച് കൊണ്ടുപോയിട്ടുണ്ടാവും. വളർത്തൂട്ടികളെയൊക്കെ സെലക്ട് ചെയ്തിട്ട് എടുക്കാൻ വരുന്നവർ രാവിലെ നേരത്തെ വരികയാണെന്നുണ്ടെങ്കിൽ നല്ല ക്വാളിറ്റിയുള്ള ബ്രീഡ് നമുക്ക് സെലക്ട് ചെയ്തിട്ട് എടുക്കാൻ കഴിയും. ഈ ആഴ്ചത്തെ വീഡിയോ നമ്മൾ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. ഇതിന്റെ ബാക്കി ഭാഗം നമ്മൾ ഉടൻ തന്നെ സംപ്രേഷണം ചെയ്യുന്നതായിരിക്കും. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ഇതുപോലുള്ള വീഡിയോസ് കാണുന്നതിന് വേണ്ടി ഈ ചാനൽ സബ്സ്ക്രൈബ് കൂടി ചെയ്യുക. പുതിയൊരു വീഡിയോയുമായി വീണ്ടും കാണാം.